ആത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ. അങ്ങേ ആത്മാവോടും കൂടെ. പ്രിയ സഹോദരരെ, ഇന്നത്തെ ദിവ്യബലിയിൽ സീനയും കുടുംബാംഗങ്ങളും ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അതോടൊപ്പം തന്നെ എല്ലാ ദമ്പതികൾക്ക് വേണ്ടി കൂടി നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയോടുകൂടി എന്നും വിശ്വസ്തരായി ജീവിക്കുന്നതിനും ഉണ്ണീശോയുടെ കൃപ അവർക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഭക്തിപൂർവം ഈ ദിവ്യബലിയിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരരെ, ദിവ്യരഹസ്യങ്ങൾ കൊണ്ടാടുന്നതിന് നാം യോഗ്യരാകേണ്ടതിന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയാം. സർവശക്തനായ ദൈവത്തോടും സഹോദരങ്ങളോടും ഞാൻ ഏറ്റുപറയുന്നു. എന്തെന്നാൽ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തുപോയി. എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആകയാൽ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരരെ നിങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ ദൈവം കനിഞ്ഞ് നമ്മുടെ പാപങ്ങൾ പുറത്ത് നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, ക്രിസ്തുവേ കനിയണമേ, കർത്താവേ കനിയണമേ, കർത്താവേ കനിയണമേ. പ്രാർത്ഥിക്കാം. കർത്താവേ, വിശ്വാസത്തിന്റെ അലംഘനീയമായ ഉറപ്പ് അങ്ങേ ജനത്തിന് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ജനം അങ്ങേ ഏകജാതൻ എന്നെന്നും അങ്ങേ മഹത്വത്തിൽ അങ്ങയോട് കൂടെയാണെന്നും യഥാർത്ഥത്തിൽ ഞങ്ങളുടേതുപോലുള്ള ശരീരത്തിൽ കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ചെന്നും പ്രഖ്യാപിക്കുന്നു. ഇവർ ഇപ്പോഴത്തെ പരീക്ഷണങ്ങളിൽ നിന്ന് മോചിതരാകുവാനും നിത്യം നിലനിൽക്കുന്ന സന്തോഷത്തിൽ ഉൾച്ചേരുവാനും ഇടയാകുമാറാകട്ടെ. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ രക്ഷകനുമായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം, അദ്ധ്യായം 1, 3 മുതൽ അദ്ധ്യായം 3, 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് പിതാവ് നമ്മോട് കാണിച്ചത്. ദൈവമക്കളെന്ന് നാം വിളിക്കപ്പെടുന്നു. നാം അങ്ങനെയാണ് താനും. ലോകം നമ്മെ അറിയുന്നില്ല, കാരണം അത് അവിടുത്തെ അറിഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു: അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെ ആകും. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധമാകുന്നു. പാപം ചെയ്യുന്നവൻ നിയമം ലംഘിക്കുന്നു. പാപം നിയമലംഘനമാണ്. പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായെന്ന് നിങ്ങൾ അറിയുന്നു. അവനിൽ പാപമില്ല. അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യുന്നില്ല. പാപം ചെയ്യുന്ന ഒരുവനും അവനെ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടുമില്ല. കുഞ്ഞുമക്കളെ, നിങ്ങളെ ആരും വഴിതെറ്റിക്കാതിരിക്കട്ടെ. നീതി പ്രവർത്തിക്കുന്ന ഏവനും അവൻ നീതിമാനായിരിക്കുന്നത് പോലെ നീതിമാനാണ്. പാപം ചെയ്യുന്നവൻ പിശാചിൽ നിന്നുള്ളവനാണ്. എന്തെന്നാൽ പിശാച് ആദ്യം മുതലേ പാപം ചെയ്യുന്നവനാണ്. പിശാച് പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ദൈവത്തിൽ നിന്ന് ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല, കാരണം ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു. അവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവനായതുകൊണ്ട് അവന് പാപം ചെയ്യാൻ സാധ്യമല്ല.
ദൈവത്തിൻ്റെ മക്കൾ ആരെന്നും പിശാചിൻ്റെ മക്കൾ ആരെന്നും ഇതിനാൽ വ്യക്തമാണ്. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല. തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെ. കർത്താവിൻ്റെ വചനം. ദൈവത്തിനു നന്ദി. കർത്താവെന്നുടെ ഉടയവനല്ലോ, കാവലിരിക്കും. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. മത്തായി എഴുതിയ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന. കർത്താവേ, അങ്ങേക്ക് മഹത്വം. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നേക്കാൾ ദുഷ്ടരായ 7 ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമർപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. കർത്താവിൻ്റെ സുവിശേഷം. ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി. ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇന്നത്തെ സുവിശേഷത്തിന് തൊട്ട് മുൻപ് സംഭവിക്കുന്നതും അതിനുശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് കൂടി നാം അറിഞ്ഞിരിക്കണം. ഈ സുവിശേഷത്തിന് തൊട്ട് മുൻപ്, അതായത് 12-ാം അധ്യായം 38 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുനാഥൻ വളരെ വ്യക്തമായിട്ട് പറയുന്നത് യോനാ പ്രവാചകൻ്റെ അടയാളത്തെക്കുറിച്ചാണ്. യോനാ പ്രവാചകൻ നിനവേയിലുള്ള നിവാസികളോട് ദൈവത്തിൻ്റെ വചനം എന്താണെന്നും അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്നുവെന്നും വളരെ വ്യക്തമായിട്ട് പറയുകയും അതനുസരിച്ച് രാജാവ് ഉൾപ്പെടെ സകല ജീവജാലങ്ങളും അനുതപിച്ച് ചാക്കൊടുത്ത് അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വരാനിരുന്ന ദൈവശിക്ഷയിൽ നിന്ന് അവർക്ക് മോചനം നേടുകയുണ്ടായി. അതാണ് ഇന്നത്തെ സുവിശേഷത്തിന് തൊട്ട് മുൻപ് നടക്കുന്ന സംഭവം. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിന് ശേഷം സംഭവിക്കുന്നത് യേശുവിൻ്റെ അമ്മയും സഹോദരനും എന്നുള്ള ഭാഗമാണ്. യേശുവിനെ കാണുവാനായിട്ട് അവർ പുറത്തു വന്ന് നിന്ന്, അല്ലെങ്കിൽ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ ക്രിസ്തുനാഥൻ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വചനം അനുസരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും അപ്പനും സഹോദരനും സഹോദരിയും എന്നല്ല. ഈ 2 ഭാഗങ്ങളുടെ ഇടയിൽ വരുന്ന ഈ സുവിശേഷ ഭാഗം, അതിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു വ്യക്തിയിൽ നിന്ന് പിശാച് ദൂരേക്ക് പോവുക എന്ന്. അതായത് എന്നിൽ നിന്നോ നിങ്ങളിൽ നിന്നോ നമ്മുടേതായിട്ടുള്ള തഴക്കദോഷങ്ങൾ അതെന്താണെങ്കിലും അതിനെ നമ്മളെ തുടച്ചു നീക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ സഹായത്തോടു കൂടി അതിനെ നമുക്ക് തുടച്ചു നീക്കുവാൻ സാധിക്കും. എന്നാൽ കരുതലോടുകൂടിയല്ല നമ്മൾ ഇരിക്കുന്നതെങ്കിൽ അത് തിരിച്ചു വരികയും നമ്മുടെ ജീവിതം വളരെയധികം മോശമായിട്ടുള്ള രീതിയിലായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ക്രിസ്തുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ എന്നോടും നിങ്ങളോടും പറയുന്നത് ആ ദുഷിച്ച തലമുറയായി തീരാതെ എന്നും കരുതലോടുകൂടിയിരിക്കുക.
ഉണ്ണീശോ എപ്രകാരമാണോ ജീവിച്ചത്, മാതാപിതാക്കളോടുള്ള അനുസരണയിലും ദൈവത്തിൻ്റെ പ്രീതിയിലും എപ്രകാരമാണോ വളർന്നു വന്നത്, അതുപോലെ തന്നെ ഭൂമിയിൽ നമുക്ക് ദൈവത്തിൻ്റെ സന്ദേശം നൽകുന്നതായിട്ടുള്ള മാതാപിതാ ഗുരു അവർ ദൈവമാണെന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്തുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം ഏറ്റവും സന്തോഷപ്രദവും എല്ലാത്തിലുമുപരിയായി നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ ഗണമായി ചേരുകയും ചെയ്യുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈ ദിവ്യബലിയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. തൃക്കൈകളിൽ പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. തൃക്കൈകളിൽ പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. നിൻ കൈകളിൽ ദിവ്യവിരുന്നാകുവാൻ പൊടിയുന്നു ഞാനും ബലിവേദിയിൽ. നിൻ ജീവനിൽ ദിവ്യവിരുന്നാകുവാൻ പൊടിയുന്നു ഞാനും ബലിവേദിയിൽ. തിരുമുൻപിൽ മെഴുതിരിയായി ഞാൻ ഉരുകുന്നു നാളം തെളിഞ്ഞിടുവാൻ. തൃക്കൈകളിൽ പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. പൂജപാദങ്ങളിൽ കാണിക്കയായി സ്വയം നൽകുന്നു ഞാൻ. ആത്മാർപ്പണം ഈ ഹൃദയാർപ്പണം കൈക്കൊള്ളുവാൻ കനിവാകണമേ. പ്രിയ സഹോദരരെ, എൻ്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെ നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ. ദൈവമേ, അങ്ങേ വചനത്തിന്റെ നിത്യത സ്വർഗത്തിന്റെ മുഖം അലങ്കരിക്കുകയും അതേസമയം ഞങ്ങളുടെ ശരീരത്തിന്റെ ബലഹീനത മറിയത്തിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്തുവല്ലോ. സത്യത്തിന്റെ പ്രഭയായി ഞങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട അവിടുന്ന് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ശക്തിയുടെ പൂർണ്ണതയിൽ മുന്നേറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോട് കൂടെ, ഹൃദയങ്ങൾ ഉയർത്തുവിൻ. നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം. സർവേശ്വര നിത്യനായുള്ള ദൈവമേ, സർവശക്ത ജഗൽപൂജിതനേ, ക്രിസ്തുനാഥൻ വഴിയെങ്ങുമെന്നീരവും ഭക്തിയോടങ്ങേക്കു നന്ദി ചൊല്ലാം. യുക്തവും ന്യായവുമാണതു ഞങ്ങൾക്കു രക്ഷാകരവും ജഗൽ പിതാവേ. ക്രിസ്തുവിൽ ഞങ്ങൾ തൻ രക്ഷാകര കർമ്മത്തിൻ്റെ സത്യസനാതനമാ രഹസ്യം സർവജനങ്ങൾക്കും ദിവ്യപ്രകാശമായി ഓർവയിലെങ്ങും അങ്ങ് വെളിപ്പെടുത്തി. ആകയാൽ ആമോദവായ്പോടെ നിത്യവും നാഗദൂതന്മാരാം
ഗായകന്മാർ ദിവ്യപ്രതാപവാനങ്ങയെ വാഴ്ത്തുന്നു. മംഗളം പാടി വണങ്ങിടുന്നു. ആ ദിവ്യഗാനത്തോടൊന്നിച്ചു ഞങ്ങളും ആലപിച്ചിടുന്നു താഴ്മയോടെ. ഓശാന ഈശനു സതതം. ഓശാന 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 ഈശനു സതതം. ഓശാന ഓശാന ഓശാന. പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പരമഖിലവും അഖിലേശ്വര മഹിമയാൽ നിറയുന്നു നിരുപമമേ. ഓശാന ഈശനു സതതം. ഓശാന ഓശാന ഓശാന. പിതാവേ, അങ്ങ് പരമപരിശുദ്ധനാകുന്നു. സർവവിശുദ്ധിയുടെയും ഉറവിടവും അങ്ങു തന്നെ. ആകയാൽ അങ്ങയുടെ പരിശുദ്ധാത്മാവ് വഴി ഈ കാണിക്കകൾ പവിത്രമാക്കണമേ. ഇവ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ തിരുശരീരവും തിരുരക്തവുമായി തീരുമാറാകട്ടെ. ക്രിസ്തുനാഥൻ പീഡാസഹനത്തിന് സ്വയമേൽപ്പിച്ചു കൊടുത്ത രാത്രിയിൽ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ഭാഗിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി. എല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. ഇത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾക്ക് വേണ്ടി അർപ്പിക്കുവാനിരിക്കുന്ന എൻ്റെ ശരീരം. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. അപ്രകാരം തന്നെ അത്താഴം കഴിഞ്ഞ് പാനപാത്രമെടുത്ത് വീണ്ടും കൃതജ്ഞതാ സ്തോത്രം ചൊല്ലി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി. എല്ലാവരും വാങ്ങി ഇതിൽ നിന്ന് കുടിക്കുവിൻ. ഇത് എൻ്റെ രക്തമാകുന്നു, നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ രക്തം. നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി പാപമോചനത്തിനായി ചിന്തുവാനിരിക്കുന്ന എൻ്റെ രക്തം. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. വിശ്വാസത്തിൻ്റെ ഈ മഹാരഹസ്യം നമുക്ക് പ്രഖ്യാപിക്കാം.
കർത്താവെ, അങ്ങ് വീണ്ടും വരുന്നത് വരെ അങ്ങേ മരണം ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, അങ്ങേ ഉയർപ്പ് ഞങ്ങൾ ഏറ്റുപറയുന്നു. ആകയാൽ കർത്താവെ, അവിടുത്തെ മരണവും ഉയർപ്പും ഓർത്തുകൊണ്ട് അങ്ങേ തിരുമുൻപിൽ നിൽക്കുന്നതിനും അങ്ങയെ പരിചരിക്കുന്നതിനും അർഹരാക്കി തീർത്തതിന് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊണ്ട് ജീവന്റെ അപ്പവും രക്ഷയുടെ പാനപാത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലും രക്തത്തിലും പങ്കുചേരുന്ന ഞങ്ങളെ പരിശുദ്ധാത്മാവിൽ ഒന്നായി ചേർക്കണമെന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, ലോകമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന അങ്ങേ സഭയെ ഓർക്കണമേ. ഞങ്ങളുടെ ഫ്രാൻസിസ് പാപ്പായോടും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ പീറ്റർ പോൾ സൽത്താന മെത്രാനോടും വൈദിക ഗണത്തോടുമൊത്ത് സഭയെ അങ്ങ് സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലെത്തിക്കണമേ. ഉയർപ്പിൻ്റെ പ്രത്യാശയോടെ നിദ്ര കൊള്ളുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും അങ്ങേ കാരുണ്യത്തിൽ മരണമടഞ്ഞ സകലരെയും അങ്ങ് ഓർക്കുകയും അങ്ങേ മുഖത്തിൻ്റെ പ്രകാശത്തിലേക്ക് അവരെ സ്വീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ എല്ലാവരിലും കനിയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയത്തോടും ആ കന്യകയുടെ ഭർത്താവായ ഭാഗ്യപ്പെട്ട യോസേപ്പ് പിതാവിനോടും അനുഗ്രഹീതരായ അപ്പോസ്തലന്മാരോടും കാലാകാലങ്ങളിൽ അങ്ങയെ പ്രസാദിപ്പിച്ച സകല വിശുദ്ധരോടുമൊത്ത് നിത്യജീവനിൽ പങ്കുചേരുവാൻ ഞങ്ങൾ അർഹരാക്കുകയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും എന്നും എന്നേക്കും ആമേൻ. ദൈവത്തെ പിതാവ് എന്ന് വിളിക്കുവാൻ നമ്മെ പഠിപ്പിച്ച ക്രിസ്തുനാഥൻ ആ ദൈവമക്കളുടേതായിട്ടുള്ള എല്ലാവിധ അവകാശ അധികാരങ്ങളോടുകൂടി നാം ജീവിക്കുന്നതിന് നമ്മെ ശക്തിപ്പെടുത്തുന്ന പ്രാർത്ഥനയും നമുക്ക് പഠിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ആ പ്രാർത്ഥനയുടെ ശക്തി നമുക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഭക്തിപൂർവം നമുക്ക് ക്രിസ്തുനാഥൻ പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, എല്ലാ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ദിനങ്ങളിൽ സമാധാനം കരുവാർന്ന് നൽകണമേ. അനുഗ്രഹപൂർണമായ പ്രത്യാശയും ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ ആഗമനവും പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ കരുണയുടെ സഹായത്താൽ ശക്തി പ്രാപിച്ച് ഞങ്ങളെപ്പോഴും പാപത്തിൽ നിന്ന് മോചിതരാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് സുരക്ഷിതരാവുകയും ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് അരുൾ ചെയ്ത കർത്താവായ യേശു ക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തിരക്കാൻ പാർത്ത് അങ്ങേ തിരുവുള്ളം അനുസരിച്ച് സഭയ്ക്ക് സമാധാനവും ഐക്യവും നൽകുവാൻ കനിയണമേ. എന്നെന്നും ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങ് ഈ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. കർത്താവിന്റെ സമാധാനം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അങ്ങേ ആത്മാവോട് കൂടെ. നിങ്ങൾ പരസ്പരം സമാധാനം ആശംസിക്കുവിൻ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്നവൻ. ദിവ്യ കുഞ്ഞാടിൻ്റെ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ അനുഗ്രഹീതർ. കർത്താവേ, അങ്ങ് എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. ക്രിസ്തുവിൻ്റെ
ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിൻ ഉള്ളം തേങ്ങും. ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിൻ ഉള്ളം തേങ്ങും. ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും. ഞാൻ പാപം ചെയ്തകന്നിടുമ്പോൾ ദൈവത്തിൻ ഉള്ളം തേങ്ങും. ഞാൻ പിഴകൾ ചൊല്ലിടുമ്പോൾ ദൈവത്തിൻ കരളലിയും. എന്റെ മുഖം വാടിയ ദൈവത്തിൻ മുഖം വാടും. എൻ മിഴികൾ ഈറനടഞ്ഞ ദൈവത്തിൻ മിഴി നിറയും. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, പരിശുദ്ധമായ ദിവരഹസ്യങ്ങളുടെ ശക്തിയാൽ ഞങ്ങളുടെ ജീവിതം നിരന്തരം ശക്തിപ്പെടുവാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. കർത്താവ് നിങ്ങളോട് കൂടെ, അങ്ങേ ആത്മാവോടും കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു. ദൈവത്തിനു നന്ദി. നമ്മുടെ കുടുംബങ്ങളെ ഓരോരുത്തരെയും ഉണ്ണീശോയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഉണ്ണീശോയുടെ നൊവേനയിൽ നമുക്ക് ഭക്തിപൂർവ്വം പങ്കുകൊള്ളാം. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ബെത്ലഹേമിലെ പുൽത്തൊട്ടിൽ ജാതനായ ദിവ്യ ഉണ്ണീശോയെ, അങ്ങയെ സന്ദർശിക്കുവാനെത്തിയ ആട്ടിടയന്മാരെ പോലെ ഇതാ ഞങ്ങളും അങ്ങയുടെ സന്നിധിയിലാണ് ഇരിക്കുന്നു. അത്യുന്നത ദൈവത്തിൻ്റെ പുത്രനായ അങ്ങയെ ഞങ്ങളുടെ കർത്താവും ദൈവവുമായി ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. അനുഗ്രഹദായകനായ ഉണ്ണീശോയെ, അങ്ങേ ദിവ്യജനനിയും വിശുദ്ധ യോസേപ്പിതാവും ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവിടുത്തെ ആരാധിച്ചു കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞ സ്നേഹവും സമാധാനവും ഞങ്ങളിലും എല്ലാ മനുഷ്യരിലും നിറയ്ക്കുവാൻ കനിയണമേ. സകലവിധ ആവശ്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും ഞങ്ങളുടെ മെത്രാന്മാർക്കും വൈദികർക്കും ഞങ്ങളുടെ രാജ്യത്തിലെ എല്ലാ നേതാക്കന്മാർക്കും ജനങ്ങൾക്കും വിജ്ഞാനവും വിവേകവും നൽകണമേ. അങ്ങ് സകല ജനതകൾക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷയും വെളിപാടിൻ്റെ പ്രകാശവും ആണ്. അങ്ങയെ കണ്ട് ആനന്ദ നിർവൃതി അടഞ്ഞ ശിമയോനെയും അന്നയെയും പോലെ ഞങ്ങളുടെ ദർശനത്താൽ ഞങ്ങളെയും ആനന്ദപൂരിതരാക്കണമേ. അങ്ങയെ ദർശിക്കുവാനെത്തിയ രാജാക്കന്മാർ തങ്ങളുടെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് മീറയും പൊന്നും കുന്തിരിക്കവും കാണിക്കയായി നൽകിയതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് ഞങ്ങൾക്ക് ഉള്ളവയെല്ലാം അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കുന്ന ഉണ്ണീശോയെ, നിരന്തരം സ്വർഗപിതാവിൻ്റെ ഇഷ്ടം അന്വേഷിക്കുവാനും അത് ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കുവാനും ഞങ്ങളെ ശക്തരാക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിശ്വാസപൂർവം അങ്ങയെ സമീപിച്ച എല്ലാവരെയും സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ ഉപേക്ഷിച്ച് വിശ്വാസം, സ്നേഹം, പ്രത്യാശ എന്നീ ദൈവിക സുഹൃതങ്ങളിൽ വളർന്ന് സൽപ്രവർത്തികളിൽ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്ന ഈശോയെ, ഞങ്ങൾക്ക് പഠനത്തിൽ വിജയവും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുകയും അവരെ പോലുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നരുളി ചെയ്ത ഈശോയെ, ശിശുസഹജമായ നിഷ്കളങ്കതയും വിനയവും ദൈവാശ്രയ ബോധവും ഞങ്ങൾക്ക് നൽകണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന യുവതി യുവാക്കന്മാർക്ക് പരിശുദ്ധാരൂപിയുടെ സഹായത്താൽ തങ്ങളുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഉണ്ണീശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കൃതജ്ഞതാ സമർപ്പണം. മാമോദീസ വഴി ഞങ്ങളെ ദൈവമക്കളാക്കുകയും വിശുദ്ധ കുർബാനയും ദൈവവചനവും മറ്റു കൂദാശകളും വഴി സത്യത്തിലും അരൂപിയിലും അങ്ങയെ ആരാധിക്കുന്നവരുടെ സമൂഹമായി ഞങ്ങളെ വളർത്തുകയും ചെയ്യുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നസ്രത്തിലെ കുടുംബം പോലെ സമാധാനവും സന്തോഷവും സ്നേഹവും നിറഞ്ഞ കുടുംബങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങൾക്ക് തന്നനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് പഠിക്കുന്നതിനാവശ്യമായ ഏകാഗ്രതയും സമാധാനവും ഓർമ്മശക്തിയും നൽകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നീതിയും സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരു പുതിയ മാനവലോകത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിക്കുകയും അങ്ങയുടെ സന്ദേശം ലോകത്തിനു മുന്നിൽ ധൈര്യപൂർവ്വം നൽകുകയും ചെയ്യുന്ന പ്രേക്ഷിതരായ യുവതി യുവാക്കന്മാരെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഉണ്ണീശോയെ, ഞങ്ങളുടെ കൃതജ്ഞത സ്വീകരിക്കണമേ. നമുക്ക് ലഭിച്ച എല്ലാ ഉപകാരങ്ങൾക്കും വേണ്ടി ഉണ്ണീശോയ്ക്ക് നന്ദി അർപ്പിക്കാം. ശിശുക്കളുടെ സ്നേഹിതനായ ഉണ്ണീശോയെ, വൃദ്ധരെ സംരക്ഷിക്കണമേ. എല്ലാ ക്ലേശങ്ങളും നൈരാശ്യങ്ങളും ദുർഭാഗ്യങ്ങളും അകറ്റണമേ. രോഗികളെ സുഖപ്പെടുത്തുകയും മുറിവേറ്റ മനസ്സുകളെ ആശ്വസിപ്പിക്കുകയും കഠിന ഹൃദയർക്ക് മാനസാന്തരം നൽകുകയും ചെയ്യണമേ. അങ്ങേ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി വരദാന ഫലങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. അങ്ങയുടെ അനുകമ്പയാൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഹൃദയശാന്തതയും എളിമയുമുള്ള ഉണ്ണീശോയെ, ഞങ്ങളുടെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ. അങ്ങയുടെ സഹായം തേടി വരുന്ന ഞങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ച് അങ്ങയുടെ തിരുമനസ്സിനൊത്തവണ്ണം അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിൽ നിങ്ങളെ നയിക്കുവാനും സംരക്ഷിക്കുവാനും ആശ്വസിപ്പിക്കുവാനും ഉണ്ണീശോയെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. കനിയണമേ, മിശിഹായേ കനിയണമേ, കർത്താവേ
രക്ഷിക്കാനുള്ള തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.